ലോക സിനിമയുടെ നിറകയിൽ മലയാള സിനിമയ്ക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഒരു മഹാനടനുണ്ട്. മലയാളിക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഒരു മഹാനടൻ സത്യൻ മാസ്റ്റർ. മരണപ്പെട്ട് 52 വർഷം ശേഷവും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാനായ നടൻ സത്യൻ മാഷിൻ്റെ ഓർവദിനത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രനായ സതീശ് സത്യനുമായിട്ട് അല്പനേരം. ഞാൻ വിശ്വസിക്കുന്നു, ചുഴിയും മലരിയുമുള്ള കടലാണ്, പിടിച്ചാ കിട്ടാത്ത അടിയൊഴുക്കാണ്. ഇങ്ങനെ പോയാൽ കൂലി കൂടുതൽ ചോദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. സതീഷേട്ട, ജൂൺ 15 എന്ന് പറയുന്ന ദിവസം മലയാളിയെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം, സത്യൻ സാറിൻ്റെ മക്കളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനമായ ഒരു ദിവസമാണ്. അതിനെക്കുറിച്ച് ഒന്ന് പറയാം. അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് 82 വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും ഇന്നും മായാതെ ആ രൂപം ഞങ്ങളുടെ മനസ്സിൽ ഉണ്ട്. കാരണം അദ്ദേഹം ഒരു മഹാനടൻ മാത്രമായിരുന്നില്ല, വളരെ സ്നേഹനിധിയായ, വാത്സല്യനിധിയായ ഒരു പിതാവായിരുന്നു, നല്ലൊരു സുഹൃത്ത്. വളരെയേറെ സിൻസിയറായിട്ട് മലയാള സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു അദ്ദേഹം, അത് ആർക്കും അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇന്നും 52 വർഷങ്ങൾക്ക് ശേഷവും അവിടെ. വിനോദ്, ഒരു കാര്യം മനസ്സിലാക്കണം, ജനിച്ചിട്ട് 40-ാമത്തെ വയസ്സിൽ സിനിമയിൽ കയറുന്നു. വളരെ താമസിച്ച്, ഇന്നത്തെ പിള്ളേരുടെ ഇത് വെച്ച് നോക്കിയാൽ വളരെ ലേറ്റായിട്ടാണ് അല്ലേ. 19 വർഷം 153 സിനിമകളിൽ അഭിനയിക്കുന്നു, 153 സിനിമകളിൽ മാത്രം. അത് കഴിഞ്ഞ് അദ്ദേഹം നമ്മെ വിട്ടുപോയി, കാലയവിനിയക്കുള്ളിൽ മറഞ്ഞു. പക്ഷേ ആ 19 സിനിമയും ഇന്നും ഈ 52 വർഷവും തീർച്ചയായിട്ടും ജനങ്ങൾ അത് ഇന്നും കണ്ട് ആസ്വദിക്കാറുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും മലയാള സിനിമയിൽ ആ സത്യൻ മാസ്റ്ററുടെ അഭിനയ സിംഹാസനം ഒഴിഞ്ഞുകിടക്കുന്നെന്ന് പറയാറുണ്ട്. അത് യഥാർത്ഥത്തിൽ സത്യമാണ്. നടൻ മമ്മൂട്ടി ആയിരുന്നാലും കമലഹാസനായിരുന്നാലും എന്തിനേറെ പറയുന്നു, മറ്റ് പുതിയതായിട്ട് വരുന്ന താരങ്ങളായാലും സത്യൻ മാസ്റ്ററുടെ അഭിനയ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കണം. അത് എന്തുകൊണ്ടാണ്? ഒരു മകൻ എന്ന രീതിയിൽ സതീഷേട്ടൻ അതിനെക്കുറിച്ച് എന്തായാലും. അതെ, വളരെ പെട്ടെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു നടന്റെ റേഞ്ച് എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പോൾ പല നടന്മാരും, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, അവർക്ക് ചില വ്യത്യസ്തങ്ങളായ റോള് ചെയ്താൽ നന്നായിരിക്കും, പക്ഷേ ആ റോള് മാത്രമേ അവർക്ക് ഷൈൻ ചെയ്യുന്നുള്ളൂ. അപ്പയുടെ കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ നേരത്തെ നമ്മൾ ഓടിച്ചു നോക്കിയതുപോലെ, ഓടയിൽ നിന്നില്ല പപ്പു, ഒരു പെണ്ണിൻ്റെ കഥയിലെ തമ്പി ഇല്ലേ, കരകാണാക്കടലിലെ തോമ, അവിടെ നിന്ന് തിരിഞ്ഞു പോയാൽ കരിനിലെ കേണൽ കുമാർ ഇല്ലേ, ഇങ്ങനെ അനുഭവങ്ങൾ പാലിച്ചകൾ ചെല്ലപ്പൻ, അവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇതും വളരെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളായിരുന്നു. അത്രയും ഒരു റേഞ്ച് ഒരു നടന് ചെയ്യാൻ പറ്റിയെങ്കിൽ അതാണ് അയാളുടെ സക്സസ്. തീർച്ചയായും. 1952 ത്യാഗസീമ എന്ന ചിത്രത്തിൽ പ്രേമനസീർ സത്യൻ മാഷും ഒരുമിച്ച്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ ചിത്രം പുറത്തിറങ്ങിയില്ല. 1952 തന്നെ ആത്മസഖിയിലൂടെ അദ്ദേഹം മലയാള സിനിമയിൽ കടന്നു വന്നു. നസീർ സാറാണെങ്കിൽ മരുമകൾ എന്ന ചിത്രത്തിലൂടെ കടന്നു വന്നു. പിന്നെ ഒരു യുഗം ഇവർ രണ്ടുപേരുമായിരുന്നു. എങ്കിൽ പോലും പ്രേം നസീർ സാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്യൻ എന്ന് പറയുന്ന നടൻ കുറെ കൂടെ ഉയരങ്ങളിലേക്ക് എത്തുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിലൂടെ, അത് ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്ന പല സിനിമകളിലും അത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞു. ശരിക്കും സത്യൻ മാഷിൻ്റെ അഭിനയത്തിൻ്റെ മികവിനെ പൂർണ്ണമായും കൊണ്ടുവന്ന ഒരു സംവിധായകനാണ് കെ സേതുമാധവൻ സാർ. എന്താണ് സതീഷിന്റെ അഭിപ്രായം? സത്യമാണ്, സത്യമാണ്. അതിന് കാരണം പറഞ്ഞാൽ, വളരെയേറെ ആത്മാർത്ഥതയോടുകൂടിയാണ് സേതുമാധവൻ സാറ് തൻ്റെ ചിത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. അവിടെ ഒരു സ്ക്രിപ്റ്റ് റെഡിയായി കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് എം ഒ ജോസഫ് സാറും അദ്ദേഹം സേതു സാറും നേരെ പപ്പയുടെ കൊണ്ട് കൊടുക്കുന്നു. പപ്പ അത് വായിച്ചു നോക്കുന്നു. നോക്കി കഴിഞ്ഞിട്ടാണ് അതിന്റെ ഫൈനൽ പാസ് മാർക്കും ഡിസിഷനും കൊടുക്കുന്നത്.
അതേപോലെ തന്നെ അതിലൊരു വളരെ വിചിത്രമായ ഒരു കാര്യമുണ്ട്. ഇന്നത്തെ പല നടന്മാരും കണ്ടുപഠിക്കേണ്ട കാര്യമാണ്, അരകാലിക നേരം സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അവര് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് റെഡിയാക്കി പപ്പയെ ഏൽപ്പിച്ചു. പപ്പ അത് വായിച്ചു നോക്കിയിട്ട് നേരെ കാറു കൊടുത്തുകൊണ്ട് കൊട്ടാരക്കര ശ്രീധരൻ നായർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. ചെന്നു ബെല്ലടിച്ചു, ഇദ്ദേഹം ഇറങ്ങി വന്നു, അയ്യോ ഇതാ എടോ, തനിക്കൊരു വേഷം വരുന്നുണ്ട്, അത് നല്ല രീതിയിൽ ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അപ്പൊ അന്ന് അതിന് ഒരു ഒരു ഒറ്റ തടസ്സം നിന്നിരുന്നത് സേതുമാധവൻ സാറ് പറഞ്ഞു അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം അദ്ദേഹത്തിന്റെ ചില ലീലാവിലാസങ്ങൾ കാരണം നമുക്ക് പ്രയാസമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ നല്ല ഇതായിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് ഒരു പ്രശ്നമില്ലാതെ സേതു സാറിന് ആ പടം തീർത്തു കൊടുക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് ആ പടം അദ്ദേഹത്തിന് ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോ എം ഒ ജോസഫ് സാറിന് വലിയ വിഷമമായി. ആ പടത്തില് വേറൊരു വേഷം തരാൻ അങ്ങേക്ക് വേഷം തരാനില്ല സത്യജി. അപ്പൊ എന്ത് ഞങ്ങൾ എന്ത് ചെയ്യും, സത്യജി ഇല്ലാതെ ഒരു പടം ഞാൻ എടുക്കില്ല. അപ്പോഴാണ് പപ്പ പറഞ്ഞത് ആ അത് എനിക്ക് മാത്തുക്കുട്ടി മതി, ഓ എന്ത് ഞാൻ ഏത് റോള് ചെയ്താലും ചെയ്തില്ല. അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരു നടൻ ഇല്ലേ. പിന്നെ വേറൊന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഇന്ന് എത്ര നടന്മാരുണ്ട് തന്റെ മുഖം വികൃതമായിട്ട് സ്ക്രീനിൽ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ഇല്ല, ആരുമില്ല അല്ലേ. അതേ ഈ യക്ഷി എന്ന് പറഞ്ഞ സിനിമയിൽ ആ ഒരു പ്രൊഫസറായിട്ട് ശ്രീനി അദ്ദേഹം ഈ പറഞ്ഞ പോലെ ആ എന്താ പറയാ എക്സ്പ്ലോഷനില് അദ്ദേഹത്തിന്റെ ആ വികൃതനായിട്ട് ആ അതേ വേഷത്തിൽ അദ്ദേഹം അഭിനയിച്ചു ഇല്ലേ. അതാണ് ഒരു നടന് കലയോടുള്ള പ്രതിപത്തി അല്ലേ. അത് പലരും ഇന്ന് ഈ 52 വർഷം കഴിഞ്ഞു അദ്ദേഹം നിലനിൽക്കുന്ന ഇതൊക്കെ കൊണ്ടാണ്. സൈഷേട്ടന്റെ ഫാമിലിയും അതായത് സൈഷേട്ടന്റെ അമ്മ അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പോയി കണ്ട ആദ്യത്തെ സത്യൻ സാറിന്റെ സിനിമ ഏതായിരുന്നു? പപ്പയുടെ ആദ്യത്തെ സിനിമ കണ്ടത് ഭാര്യയാണ്. 62 നമ്മുടെ എന്താ പറയാ സെൻട്രൽ തിയേറ്ററില് പോയി കണ്ടു. കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ വളരെ ബുദ്ധിമുട്ടായി എവിടെ നിന്ന് ഞങ്ങൾ കാറിൽ കയറി തിരിച്ചു വരാൻ, കാരണം ജനമാകെ കൂടി കാറ് ചുറ്റി ജനമായി. പിന്നെ സുബ്ബയ്യുള്ള അദ്ദേഹം പോലീസിനെയൊക്കെ വിളിച്ച് എല്ലാവരോടും പറഞ്ഞു നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം, അതേ സഹോദരന്മാരെ എന്നെ ഒന്ന് വിട്ടേക്ക്, എനിക്ക് വീട്ടിൽ പോകണം, വല്ലതും കഴിക്കണം, വിശക്കുന്നുണ്ട്, എൻ്റെ കുടുംബം എൻ്റെ കൂടെ ഉണ്ട്, അപ്പൊ അവരെ കൊണ്ട് ഞാൻ പൊക്കോട്ടെ. ഓ എല്ലാവരും ഓ ശരി എന്ന് പറഞ്ഞാൽ കൈയടിക്കാമോ, അപ്പൊ നിങ്ങളൊന്നും മാറിയിരുന്നു, ഞാൻ പൊക്കോട്ടെ എന്ന്. അങ്ങനെ വളരെ തന്മയത്തോടുകൂടി അവിടുന്ന് കാറിറക്കി ഞങ്ങൾ പോയി. പക്ഷെ പോകുന്ന വഴിക്ക് പപ്പ പപ്പ ഓടിക്കുന്നു, ലെഫ്റ്റിലെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലെ മമ്മി ഇരിക്കുന്നു, ഞാനും ചേട്ടനും അനിയനും ബാക്കിലാണ്. അപ്പൊ മമ്മി വലിയ ഗൗരവത്തോടെ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുക. അപ്പൊ പപ്പ ചോദിച്ചു ആ എന്ത് പറ്റി ചോദിച്ചു. അപ്പോ മമ്മി ഒരു മിനിറ്റ് ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ഇതെന്താന്നറിയോ, ദുഷ്ടൻ. ആ സിനിമയുടെ പ്രതികരണം ഒരു സ്ത്രീയിൽ ഉണ്ടാക്കിയ, ഒരു വീട്ടമ്മയിൽ ഉണ്ടാക്കിയ അത് അതൊക്കെയാണ് സക്സസ് എന്ന് പറയുന്നത്. ഒരു നടന്റെ സക്സസ് എന്ന് പറയുന്നത് അവിടെയാണ്. 1954 എന്താ പറയാ നീലക്കുയിൽ ശ്രീധരൻ മാസ്റ്റർ എന്ന കഥാപാത്രത്തിലൂടെ അസാധ്യമായി ചെയ്യാനായിട്ട് ഇടം വന്നു. ഭാസ്കർ മാഷ് കൊടുത്ത രാമകാരി സാറെ ഒളിപ്പിച്ച് ചെയ്ത ആ ചിത്രത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ എന്താ കാലം, അല്ലെങ്കിൽ എന്താ പറയാ മലയാള സിനിമയുടെ ഒരു നാഴിക കല്ല് എന്ന് പറയാവുന്ന ഒരു ചിത്രമാണ് നീലക്കുയിൽ. നീലക്കുയിലെ ശ്രീധരൻ മാസ്റ്റർ അന്വേഷണമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ശരിക്കും മലയാള സിനിമ നിലയുറപ്പിച്ചത്. ഈ അടുത്ത കാലത്ത് പപ്പയുടെ ഒരു ജന്മവാർഷികത്തിന് ശ്രീകുമാരൻ തമ്പി അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. മലയാള ചലച്ചിത്രത്തിന് ഒരു വഴി വെട്ടി തീർത്ത ഒരു നടൻ അദ്ദേഹം മാത്രമാണ്. കാരണം അന്ന് മലയാള സിനിമയ്ക്ക് അത്ര ആരും അത്രയും പിന്നെ എന്താ പറയാ ഒരു പിന്നെ അംഗീകാരം കിട്ടാതിരുന്ന ഒരു കാലമാണ്. അതുപോലെ പ്രസിഡന്റ് വെള്ളിമെഡൽ ആദ്യം ലഭ്യമായതും പിന്നെ ചിത്രത്തിലൂടെ. അതിനുശേഷം 1962 മുടിയനായ പുത്രനിലെ രാജൻ എന്നൊരു കഥാപാത്രത്തിലൂടെ അസാധ്യമായുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. രാമസാറിന്റെ സിനിമ തന്നെയാണ് അത്. മലയാളത്തിൽ മറ്റൊരു എന്താ വെള്ളിമെഡൽ ലഭ്യമാക്കി കൊടുത്ത ചിത്രമാണ്. ശരിക്കും പറഞ്ഞാല് സത്യൻ എന്ന് പറയുന്ന ആ നടന്റെ ആ ഉദയം 1952 ഈ പറഞ്ഞ പോലെ ആത്മസഖിയിലായിരുന്നുവെങ്കിലും 62 മുതൽ 10 വർഷത്തിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് എന്താ പറയാ മരണസമയം വരെയും എൻവിതരായിരുന്നു. അതെ, ഇത്രയും തിരക്കുകളിലേക്ക് പോയ ഒരു നടനാണ്.
ഇതിനിടയിൽ ഫാമിലിപരമായിട്ട് മക്കളെ ഭാര്യയൊക്കെ ശ്രദ്ധിക്കാനായിട്ട് സമയം കണ്ടെത്തുമായിരുന്നു? അദ്ദേഹത്തിന് ഒരു ദിവസം ഇടയ്ക്ക് ലീവ് കിട്ടിയാൽ അപ്പോ കാർ എടുത്തുകൊണ്ട് നേരെ തിരുവനന്തപുരത്ത് വരും, ഞങ്ങളുടെ കൂടെ ചിലവാക്കും, അത് കഴിഞ്ഞാൽ തിരിച്ചു പോകും. അത് വളരെ നിർബന്ധമായിരുന്നു. പിന്നെ എല്ലാ ഓണത്തിനും ക്രിസ്മസിനും അദ്ദേഹം വന്നിരിക്കും, ഞങ്ങൾ ഒരുമിച്ചായിരിക്കും അത് ആഘോഷപൂർവ്വമായിട്ട് അത് കൊണ്ടാടുന്നത്. ഈ വീട്ടിൽ വരുമ്പോൾ പഴയ അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നല്ലോ, ഇൻസ്പെക്ടർ ആയിരുന്നു. അപ്പൊ ആ ഒരു പട്ടാള ചിട്ടയോ ഈ പറഞ്ഞ പോലത്തെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതെ, സത്യം പറഞ്ഞാല് ചില കാര്യങ്ങളിൽ പഠിത്തത്തിന്റെ കാര്യത്തില്, കൃത്യനിഷ്ഠയുടെ കാര്യത്തില്, പിന്നെ കള്ളം പറയുന്ന കാര്യത്തില്, ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളിൽ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനെ വളരെയേറെ അദ്ദേഹം സ്നേഹിച്ചിരുന്ന, വാത്സല്യം കാട്ടിയിരുന്ന ഒരു ദേഹമായിരുന്നു ഞങ്ങളോട് മൂന്നുപേരോട്. ഈ മൂന്ന് മക്കളോട് ആരോടായിരുന്നു കൂടുതൽ പ്രിയം? അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം അത് എന്നോട് ചോദിച്ചിട്ടൊരു ചോദ്യമല്ല. ഓക്കെ, എന്നിരുന്നാലും കാരണം അത് ഒരിക്കൽ ജീവൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, പപ്പയെ ഓടി വന്നു പപ്പയുടെ മടിയിൽ കയറി ഇരുന്ന് എപ്പോഴും ഇരിക്കുന്ന ഒരു പ്രവണത പുള്ളി, വേറെ പുള്ളിക്ക് ഓടും സംസാരിക്കുന്നു വേണ്ട, എപ്പോഴും പപ്പയുടെ മടിയിൽ കയറി ഇരിക്കാനുള്ള താല്പര്യം. കാരണം വളരെ കാലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് പുള്ളി വരുന്നത്. ആ ഒരു ഇതില് എപ്പോഴും പുള്ളിയുടെ മടിയിൽ ഇരിക്കാനാണ്, അതോട് സംസാരിക്ക പോലും വേണ്ട എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പിന്നെ സത്യമാഷിന്റെ നേരത്തെ പറഞ്ഞ പോലെ സിനിമകളിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയത് സതീശന്റെ സ്വാധീനം ചെലുത്തിയ സിനിമ ഏതായിരുന്നു? അതെ, വളരെ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ് വിനോദ് ചോദിച്ചത്. കാരണം ഒന്ന് അതാണോ എന്ന് ചിന്തിച്ചാൽ ഉടനെ മറ്റൊരെണ്ണം തലപൊക്കുന്നതാണ്. നമുക്ക് ഒന്നും ഒന്നും നമുക്കങ്ങനെ കമ്പയർ ചെയ്തോ അതിലെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് പറയാനോ ഒന്നും സാധിക്കാതെ. കാരണം ഈ പറഞ്ഞ പോലെ മുടിരാവത്രല രാജൻ, ചെമ്മീനിലെ പളനി, അതെ, ഈ പറഞ്ഞ പോലെ ഒരുപണ്ട് കഥയിലെ, പിന്നെ കടൽപാലത്തിലെ കൈമൾ, പിന്നെ ത്രിവേണിയിലെ ദാമോദരൻ മുതലാളി, ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ് അല്ലേ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏത് എന്ന് ഒന്ന് നമുക്ക് ഇഷ്ടപ്പെടുത്തി പറയാൻ പറ്റാത്ത ഒന്നാണ്. 1965 കെ സേതുബാലൻ സാറ് അദ്ദേഹത്തെ നായകനാക്കി സംസാര ചിത്രമാണ് ഓടയിൽ നിന്ന്. ഈ ഓടയിൽ നിന്നില് ഒരു റിക്ഷാ വലിക്കാരനെ വെച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന, അപ്പൊ അത് അദ്ദേഹം ഒരു കാല് കൊണ്ട് പതുക്കെ ഇങ്ങനെ പൊക്കിട്ട് റഷ്യയിൽ ഓടിച്ചപ്പോ അദ്ദേഹത്തിന് ശാരീരികമായ ചില ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ട് പോലും ആ രംഗം വളരെ ഭംഗിയായി ചെയ്തു എന്ന് പറയപ്പെട്ടുണ്ട്. അതിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഇല്ല, തീർച്ചയായിട്ടും അന്നൊക്കെ അന്ന് ശാരീരികമായിട്ട് അദ്ദേഹത്തിന് 65 വരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ഹെൽത്തി ആയിരുന്നു. പക്ഷേ ഈ അദ്ദേഹത്തിന്റെ ഒരു വളരെ നല്ലൊരു ഗുണം എന്ന് പറഞ്ഞാൽ ആളുകളെ കണ്ട് പഠിക്കും. ഇപ്പൊ പുള്ളി പോയി വണ്ടി ഓടിച്ച് പോകുമ്പോ തന്നെ രക്ഷാക്കാര് അതിലെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ എങ്ങനെ അവരുടെ ആംഗിള്, അവരുടെ നിപ്പ്, അവരുടെ നടപ്പ്, ഇതെല്ലാം കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അതുപോലെ എല്ലാ ക്യാരക്ടേഴ്സിനെ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ധാരണ അദ്ദേഹത്തിന്റെ മനസ്സിൽ വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഈ എത്ര വെയിറ്റ് ഉള്ള ഒരാൾ കയറി ഇരുന്നാലും ആ കാലിന്റെ ഇതുകൊണ്ട്, കാലുകൊണ്ട് ആ തണ്ടിനെ തട്ടി കയ്യിലോട്ട് എടുത്തിട്ട് ഒന്ന് ആഞ്ഞ് ബാക്കിലോട്ടൊന്ന് ആഞ്ഞിട്ടൊന്ന് വിടുന്ന ആ ഒരു സീന്, അത് അദ്ദേഹം കണ്ടിട്ടുള്ളതാണ്. അത് പുള്ളി വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ ഈ സിനിമ തന്നെ തമിഴിലേക്ക് റിമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചപ്പോഴേക്കും ശിവാജി ഗണേശൻ, നരേന്ദ്രം ശിവാജി ഗണേശൻ പറയുകയുണ്ടായി, അപ്പപ്പാ മാഷേ നിങ്ങൾ ചെയ്ത പേശയും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അപാരം എന്നിങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞരുത്. ശരിക്കും ഓടയിൽ നിന്ന് പപ്പു ഒരു പക്ഷേ മലയാള സിനിമയിൽ മറ്റൊരു താരത്തിനും അഭിനയിച്ച് വലിപ്പിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. സത്യം, അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ആ സിനിമയിൽ ജീവിക്കുകയായിരുന്നു. ഭാര്യയല്ലാതെ അച്ഛനൊക്കെ ഒരുമിച്ച് പോയി കണ്ടുപോകണം. അതാണ് പിന്നെ കാട്ടുതുളസി, പിന്നെ ദാഹം, ഈ പടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ടുള്ളത് ഒരു അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഉദയഭാനുവിന്റെ ഒരു പാട്ട്, എവിടെ നിന്നോ എവിടെ നിന്നോ, അതെന്താ അങ്ങനെ? ആ പാട്ട് മാത്രം, അതെ, ആ പാട്ട് മാത്രമല്ല, ആ പാട്ടിന്റെ സൈക്കോളജിക്കൽ അപ്രോച്ചിൽ ആ പാട്ടൊന്ന് ആലോചിച്ച് നോക്കൂ അതിന്റെ അർത്ഥം. കാരണം പുള്ളി കവിത വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്, സാഹിത്യം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ ആ തത്വചിന്ത അദ്ദേഹത്തെ വളരെയേറെ സ്വാധീനിച്ചു എന്നുള്ളതാണ് എന്റെ കാര്യം. അതുപോലെ തന്നെ ഇപ്പോ ചെകുത്താന്റെ കോട്ടയിൽ ഒരു പാട്ടുണ്ട്, മന്ദം മന്ദം നിദ്ര വന്നൻ മാനസത്തിൻ മണിയറയും. ഇതൊക്കെ ഇങ്ങനെയുള്ള പിന്നെ വളരെ സട്ടിലായിട്ടുള്ള ഗാനങ്ങൾ. ചെകുത്താന്റെ കോട്ട യഥാർത്ഥം പറഞ്ഞാല് അദ്ദേഹത്തിന്റെ അനിയന്റെ, അതെ,
എനിക്ക് അനിയൻ സംവിധാനത്തിൽ വെള്ളിയാഴ്ച, അതെ പിന്നെ വെള്ളിയാഴ്ച വേറെയും കേണലും കളക്ടറും അക്കരപ്പച്ച കുറെ ഗുണങ്ങൾ ചെയ്തു. എങ്ങനെയായിരുന്നു അനിയനും അനിയൻ നീതിയോടെ? അദ്ദേഹം എല്ലാരോടും വളരെ സ്നേഹത്തോടും കഴിഞ്ഞു പോയിരുന്നത്, ഒരു വ്യത്യാസമില്ല. ആദ്യമായിട്ട് സത്യമാഷ ഡബിൾ റോൾ അഭിനയിച്ച ഭയങ്കര വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു സേതുമാൻ സാറിന്റെ കടൽപ്പാലം. ആ രണ്ട് ക്യാരക്ടർ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെന്നല്ല, ലോക സിനിമയിൽ തന്നെ ആ രണ്ട് കഥാപാത്രങ്ങളുടെയും ഡയലോഗ് പ്രസന്റേഷൻ, അതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക പ്രത്യേകത. ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും ഡയലോഗ് പ്രസന്റേഷൻ രണ്ട് വേവ് ലെങ്തിൽ അദ്ദേഹം ഡബ് ചെയ്യാൻ ഇവിടെ വന്നു. അതൊരു ചരിത്ര സംഭവമായി നിലനിൽക്കുന്നു. അതിനെ കുറിച്ചുള്ള ഓർമ്മ എന്തെങ്കിലും? ഇല്ല, അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞാല് ഈ പറഞ്ഞ പോലെ എന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോഴ് അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഒരു ക്യാരക്ടറായിരുന്നു ആ ക്യാരക്ടർ കൈമൾ എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെ മകനായിട്ട് വേറൊരാളെ കാസ്റ്റ് ചെയ്യാൻ ഇല്ല എന്നുള്ളത് ജോസഫ് സാറും ചെയ്തു മാധവൻ സാറും തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം തന്നെ ആ സിനിമ ആ റോള് കൂടി എടുത്തത്. അപ്പൊ അത് തമ്മിലുള്ള കോൺട്രഡിക്ടറി ഇതായി, അവർ തമ്മിലുള്ള ഒരു മത്സരമായി അങ്ങനെ. അതുപോലൊരു മറ്റു ഒരു നടനും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതെ, ചെമ്മീൻ പ്രസിഡന്റെ ആദ്യത്തെ വെള്ളിമെഡൽ നേടിയ മലയാള ചിത്രം. ചെമ്മീൻ ശരിക്കും പറഞ്ഞാൽ ലോക ക്ലാസിക്കുകളിൽ, ലോകത്തെ ക്ലാസിക്കുകളിൽ തന്നെ നിലയുറപ്പിച്ച ഒരു ചിത്രമാണ്. എന്തായിരുന്നു ചെമ്മീൻ ആദ്യമായി കണ്ടപ്പോൾ? ചെമ്മീൻ ആദ്യമായിട്ട് കണ്ടത് പപ്പയുടെ കൂടെ പ്രിവ്യൂ കാണാനായിട്ട് ഉള്ള ഭാഗ്യം എനിക്കുണ്ടായി. മദ്രാസിൽ വെച്ച് എന്നോട് ഒരു ദിവസം, ഞാൻ മദ്രാസിലെ SLC പരീക്ഷ കഴിഞ്ഞ് ഞാൻ മദ്രാസിൽ പപ്പയുടെ കൂടെ നിൽക്കുമ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, മോനെ ഞാൻ 5 മണിയാകുമ്പോൾ വരും, നീ റെഡിയായി നിൽക്കണം. അത്രേ പറഞ്ഞുള്ളൂ. ഞാൻ റെഡിയായി കുളിച്ചു, റെഡിയായി ഡ്രസ്സൊക്കെ ചെയ്ത് നിന്നു. പപ്പ വന്നു, പോയി മുഖമൊക്കെ കഴുകി നേരെ ചായ കുടിച്ചു, കാറിൽ കയറിയിട്ട് അപ്പോഴാണ് എന്നോട് പറയുന്നത്, നമ്മൾ പിന്നെ ജെമിനി സ്റ്റുഡിയോ പോവുകയാണ്, ചെമ്മീൻ സിനിമ കാണാൻ. സത്യം പറഞ്ഞാൽ വലിയൊരു ത്രില്ലായിരുന്നു. അവിടെ ചെന്ന് ആ പ്രിവ്യൂ തിയേറ്ററിൻ്റെ അടുത്ത് ചെന്ന് ഇറങ്ങിയപ്പോൾ ബാബു സേട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ, രാമു കരിയാട്ട് അതിൻ്റെ ഡയറക്ടർ, പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ ഒരു കോസ്റ്റ്യൂമർ, അദ്ദേഹം മാറിയപ്പോണ്ടായിരുന്നു പപ്പ, ഇത്രയും പേരുണ്ടായിരുന്നു. ഞങ്ങള് ഞാനും അങ്ങനെ 1, 2, 3, 4 പേരാണ് ആ പടം കണ്ടത് പ്രിവ്യൂ തിയേറ്ററിൽ. ഓ, സത്യം പറഞ്ഞാൽ ഇന്നും അതിൻ്റെ ഓരോ ഫ്രെയിമും മനസ്സിലുണ്ട്. മനസ്സിലുണ്ടെന്ന് മാത്രമല്ല, അത് ഓരോ പെയിന്റിംഗ് ആയിട്ട് നമ്മുടെ മനസ്സിലുണ്ട്. അത് മലയാളികളുടെ മൊത്തം മനസ്സിലും ഇങ്ങനെ തന്നെയാണ്. അതിൽ മറ്റൊരു ചിത്രം കടലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രവും വിജയിച്ചിട്ടില്ല. തീർച്ചയായും ഈ 52 വർഷവും പലതരത്തിലും പല ബാക്ക്ഗ്രൗണ്ടിലും പല രീതിയിലും ഒക്കെ എടുത്തിട്ടുണ്ട്. അത്ര ഒരു ക്ലാസിക് പടം. അതെ, ക്ലാസിക്, പറയാം ക്ലാസിക്കായ കൊമേഴ്സ്യൽ പടം. അതെ, ക്ലാസിക്കായ കൊമേഴ്സ്യൽ പടം. ഒരു ക്ലാസിക് പടം മാത്രമല്ല, അതൊരു കൊമേഴ്സ്യൽ ആയിട്ട് സക്സസ് ആയ പടം. ചെമ്മീന് ശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു വ്യത്യസ്തമായ ചിത്രമായിരുന്നു ഒരു പെണ്ണിന്റെ കഥ. ഒരു പെണ്ണിന്റെ കഥയിൽ ഒരു പ്രത്യേകതയുണ്ട്. സത്യമാസ പോലെ ആങ്കർ ആയിട്ട് കൂടെ വന്ന സിനിമയാണ് തുടക്കത്തിൽ. ആങ്കർ ആയിട്ട് അദ്ദേഹമാണ് മലയാള സിനിമയിലെ മറ്റു ടെക്നീഷ്യൻ, ആ സിനിമയിൽ പ്രവർത്തിച്ച ടെക്നീഷ്യന്മാരെ പരിചയപ്പെടുന്നത്. വാഴ്വിമായം 1970 പുറത്തിറങ്ങിയ വാഴ്വിമായത്തിലെ സുധീന്ദ്രൻ എന്ന കഥാപാത്രം. ഓ, അതിലെ ആ ഡയലോഗ് എപ്പോഴും മനസ്സിലുണ്ട്, നമ്മുടെ മകൾ സുന്ദരിയാണ് അല്ലേ, എത്ര ടച്ചിങ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഡെലിവറിയാണ്. അസാമാന്യമായ ഒരു അഭിനയ പാഠവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒക്കെ തന്നെ ഉള്ളിൽ കല ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ഒരു അഭിനയപാഠത്തിന് ലെവലിൽ എത്താൻ സാധ്യത കുറവല്ലേ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരാലും ആ കാലത്ത് അംഗീകരിക്കപ്പെടുവാനായിട്ട് ഇട വന്നു. അദ്ദേഹത്തെ എല്ലാവരും അഭിനയത്തിന്റെ ഒരു മാസ്റ്റർ എന്ന് വിളിച്ചു, മറ്റ് ഡയറക്ടേഴ്സ് അങ്ങേയറ്റം ബഹുമാനിച്ചു, മറ്റ് സ്റ്റേറ്റുകളിലുള്ള അതുല്യരായ നടന്മാരെല്ലാം അദ്ദേഹത്തിന്റെ ഒപ്പം ഒരിക്കലും കിടപിടിക്കാൻ പറ്റത്തില്ല എന്ന് ഇങ്ങനെ പറയാനിട വന്നു. ശരിക്കൊരു മഹാഭാഗ്യമാണ്, മലയാള സിനിമയുടെ ഒരു മഹാഭാഗ്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയ്ക്ക് ലോക സിനിമയുടെ നിറകിൽ ചൂണ്ടിക്കാണിക്കിയ ഒരു മഹാനടൻ. ശരിക്കും സതീശ്വരന് അഭിമാനം തോന്നുന്നില്ലേ ശരിക്കും അദ്ദേഹത്തെ? സത്യമാഷിനെ വെച്ച് എല്ലാ സംവിധായകർക്കും സിനിമ ചെയ്യാൻ വലിയ താല്പര്യമായിരുന്നു. ഭാസ്കർ മാഷ്, കൃഷ്ണനായർ സാറ്, രമഗിരിഡ് സാറ്, അങ്ങനെ പോകുന്ന വലിയ നീണ്ടുകാരാണ്. എങ്കിലും
സേതുസാറിന്റെ ചിത്രങ്ങളാണ് കൂടുതൽ അദ്ദേഹം ശോഭിച്ചത്. എന്തായിരുന്നു അതിന്റെ റീസൺ? അതെ, അദ്ദേഹം തന്നെ എന്നോട് പറയുകയുണ്ടായി. കാരണം അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, ഞാൻ സത്യൻ സാറിന്റെ ആദ്യത്തെ പടം ഷൂട്ടിങ്ങിന് വന്നപ്പോൾ കണ്ണും കരളും, അതിന് വന്നപ്പോ ഞാൻ ഒരു മീശ കിളിച്ച് വരുന്നേ ഉള്ള ഒരു പയ്യനാണ് സേതു സാറ്. എനിക്ക് വാസ്തവത്തിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. ഈ മലയാളത്തിൽ ഇത്രയും ഗംഭീരനായ ഒരു ഒരു നടൻ അദ്ദേഹത്തിന് ഞാൻ എങ്ങനെ ഡയറക്റ്റ് ചെയ്യും എന്നുള്ള ഒരു വേവലാതി അദ്ദേഹത്തിനാണ്. പക്ഷേ ഷൂട്ടിംഗ് സെറ്റിലെ കയറി കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാറി. ആ സിദ് സാർ ഓക്കെ, നമ്മള് ഫസ്റ്റ് ഏതാ സീൻ എടുക്കുക, ഓക്കെ. പുള്ളി തന്നെ അങ്ങോട്ട് ഇത് പ്രോംപ്റ്റ് ചെയ്ത് ഓരോന്ന് തുടങ്ങി. കാരണം അതില് പുള്ളിക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നു. അപ്പോ അതിനെ അപ്പൊ പറയാ സാർ, അപ്പൊ സാർ എന്നെ സേതു എന്ന് വിളിച്ച അത് വേറെ, ഇത് യു ആർ എ ഡയറക്ടർ, യു ആർ എ ഡയറക്ടർ ഓഫ് എ ഫിലിം. അവിടെ ഡയറക്ടറാണ് അതിന്റെ ഗോഡ് ഫാദർ, അപ്പോ അവിടെ നടന്മാരൊക്കെ സെക്കൻഡറിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കോൺഫിഡൻസ് കൊടുത്ത ഒരു നടനായിരുന്നു. ഇന്നത്തെ മലയാള സിനിമയിലെ നടന്മാർ അല്ലെങ്കിൽ കണ്ട് പഠിക്കേണ്ട ഒരു പാഠം കൂടെയാണത്. ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ ചില കഥാപാത്രങ്ങൾ, സത്യൻ മാഷിന്റെ ചില കഥാപാത്രങ്ങൾ, എസ്പെഷ്യലി തച്ചോളി ഉദയനൻ, അതിനെ മറ്റൊരു ആൾക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ പളനി, അതിനെ മറ്റൊരാൾക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ല. കായംകുളം കൊച്ചുണ്ണി, അതിനുശേഷം കൊച്ചുണ്ണി നമ്മൾ കണ്ടല്ലോ, രണ്ടാമത് കൊണ്ടുവന്ന് ആരെയൊക്കെ വെച്ച് രണ്ടാമത് ചെയ്ത് നോക്കി, അതിന്റെ സപ്പോർട്ടായിട്ട് വേറെ ചിലരെ വെച്ച് നോക്കി, മെഗാസ്റ്റാർ മൾട്ടി സ്റ്റാർ എല്ലാം വെച്ച് നോക്കി. ചില കഥാപാത്രങ്ങൾ നമുക്ക് പുനർജീവിപ്പിക്കാൻ മറ്റൊരു നടനെ കൊണ്ടും പറ്റത്തില്ല എന്ന് തെളിയിച്ച ഒരു മഹാനടനാണ് സത്യൻ മാഷ്. തീർച്ചയായിട്ടും അദ്ദേഹം 1971 അനുഭവങ്ങൾ പാളിച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് ഈ അസുഖത്തിന്റേതായ ചില ലാഞ്ചനകൾ വന്നത്. അപ്പൊ അദ്ദേഹം രോഗം മറച്ചു വെച്ച് അഭിനയിച്ചു എന്ന് കേട്ടിട്ടുണ്ട്, അതിനെ കുറിച്ച് വല്ല ഓർമ്മ? ഇല്ല, തീർച്ചയായിട്ടും അദ്ദേഹം അത് എല്ലാ സിദ്ധേന്ദ്രൻ സേതുമാൻ സാറിനോടും അദ്ദേഹം എം ഒ ജോസഫ് സാറിനോടും ഒക്കെ പറയുമായിരുന്നു, നിങ്ങൾ എളുപ്പം പടം എടുത്ത് തീർക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്ര മാത്രമേ പറയുള്ളൂ, അതിനപ്പുറം പുള്ളി പറയില്ല. കാരണം അതുപോലെ സേതുമാധവൻ സാറ് ഇൻഗ്ലാബ്സ് ഉണ്ടാവുക എന്നുള്ള സിനിമയില് ഒരു സീന് മധുസാറിനെ വന്ന് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് മധുസാറിനെ എടുക്കുക, ലിഫ്റ്റ് ചെയ്യുക. അപ്പോ സേതുമാധവൻ സാർ, വേണ്ട സാർ, അതേ വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ചുറ്റിയാ മതി. ആ എന്താ കാര്യം, ഉടനെ എന്താ? അല്ല സാർ, അത് പിന്നെ പിന്നെ എന്താ പിന്നെ? ഈ മധുസാറിനെ, ഇത്രയും വെയിറ്റ് ഉള്ള മധുസാറിനെ 7 തവണ പൊക്കി, അതാണ് സത്യം. അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരു മനുഷ്യനാണ്. സ്നേഹസമ്പന്നായിരുന്നു വളരെ വളരെ. അദ്ദേഹത്തിനോട് അടുത്തിട്ട് അടുത്തവർക്കൊക്കെ അദ്ദേഹത്തിന് അറിയാം. ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ പോലെ വളരെ ഇതാണ്, ഒരു ഡിസിപ്ലിനേറിയൻ ആയിരുന്നു. പക്ഷെ അതും ഇതേപോലെ നമ്മുടെ പിന്നെ ശാരദാമ്മ ഷീലാമ്മ ഒക്കെ പലയിടത്തും പല മാഗസിൻസിലും പേപ്പറിലും ഒക്കെ എഴുതി ഞാൻ കണ്ടു. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു കാരണവരുണ്ടായിരുന്നു. തീർച്ചയായും വളരെ സ്ട്രിക്റ്റ് ആണ്. സത്യൻ സാർ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയാ മതി, സെറ്റിൽ നോക്കിയപ്പോ ഓരോ മനുഷ്യൻ മിണ്ടില്ല. പിന്നെ അത്ര ഒരു ഗാംഭീര്യമുള്ള ഒരു പേഴ്സണാലിറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്നു. തല്ലു കൊടുക്കേണ്ടത് തല്ലു കൊടുക്കും, ചീത്ത വിളിക്കേണ്ടത് സിനിമയില് ശാരദാമ്മയ്ക്ക് വേണ്ടിട്ട് അനുഭവങ്ങൾ പാലിച്ചുകളില്, ശീലാമ്മയുടെ ഇഷ്യൂല് അതൊക്കെ ശരിക്കും അപ്പൊ അപ്പപ്പൊ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. അന്ന് ജോസഫ് സാർ പറയായിരുന്നു, ആ ഷൂട്ടിംഗ് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് വരെ പേടിച്ചു. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായില്ല, ക്ലീൻ ആയിട്ട് അടുത്ത ദിവസം മുതൽ അവിടെ ഒരു പ്രശ്നമില്ലാതെ അവിടെ ഷൂട്ടിംഗ് നടന്നു. അതാണ് സത്യം. സത്യമാഷിന്റെ പാത പിന്തുടർന്ന് എന്ന് പറഞ്ഞാണോ ശരിക്കും പറഞ്ഞാൽ ടാക്സി ഡ്രൈവറിൽ സതീഷ് അഭിനയിച്ചു, പിന്നെ മക്കളിൽ അഭിനയിച്ചു, അതിനെ കുറിച്ച് സതീഷ് പറഞ്ഞാല്? അത് ഞാൻ അതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് എടുത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ സെക്രട്ടേറിയറ്റില് അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആയിട്ട് വർക്ക് ചെയ്ത കാലത്ത് എന്നെ ആദ്യം എന്നെ വിളിക്കുന്നത് നമ്മുടെ പി എ തോമസ് അദ്ദേഹമാണ്. അദ്ദേഹം വിളിച്ചിട്ട് പിന്നെ മോനെ അന്ന് മദ്രാസിൽ വരണം, ഒരു മേക്കപ്പ് ടെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ജോസഫ് സാറ് വിളിച്ചു, സേതുമാധവൻ സാറും വിളിച്ചു, അതിന് പോയി. സേതുമാധവൻ സാറിന്റെ മേക്കപ്പ് ടെസ്റ്റ് ആയിരുന്നു ആദ്യം നടന്നത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, യു ആർ ഓക്കെ, കുഴപ്പമില്ല എന്ന് മാത്രം പറഞ്ഞു. ഏത് പടം എന്താണോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പിന്നെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ എടുത്തു. ഞാനും ജയഭാരതിയുമായിരുന്നു അതിൽ
മെയിൻ റോള് ചെയ്തത്. ടാക്സി ഡ്രൈവറിലെ പി എൻ മേനോൻ സാറിൻ്റെ ആയിരുന്നു പടം. അതൊരു വാസ്തവം പറഞ്ഞ ഒരു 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 ഹിറ്റായിരുന്നു. രണ്ട് സർക്കാർ അവാർഡ് കിട്ടിയതാണ്. ബെസ്റ്റ് ഫോട്ടോഗ്രാഫിയും പിന്നെ ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ടർ എസ് പി പിള്ളേ. അത് കഴിഞ്ഞ് പിന്നെ ശുദ്ധികലശം, അതിൽ ഞാനൊരു വില്ലൻ ക്യാരക്ടറാണ് ചെയ്തത്. ഞാനും പിന്നെ നമ്മുടെ ശ്രീവിദ്യാമ്മയും മധുസാറും സീമയും അതിൽ ഹീറോ ഹീറോയിൻ. അപ്പോഴേക്കും എനിക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് തോന്നി തുടങ്ങി. എൻ്റെ ഓപ്റ്റിക് നെർവിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് സിനിമ എന്നുള്ള ഒരു പ്രൊഫഷൻ വിട്ടു കളയുന്നതാണ് നല്ലതെന്ന് ഡോക്ടേഴ്സ്. ഈ കാഴ്ചയുടെ പ്രശ്നം ബുദ്ധിമുട്ട് ഇല്ലായിരുന്നെങ്കിൽ സിനിമയിലേക്ക് കണ്ടിന്യൂ ചെയ്തത് തീർച്ചയായിട്ടും സംശയമില്ല. എനിക്കും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റും എന്ന്. പക്ഷെ അത് ദൈവഹിതം ആയില്ല, അത്രേ ഉള്ളൂ. നമ്മുടെ കയ്യിലല്ലല്ലോ ഇത്. മഹാനടനായ സത്യൻ മാഷിന്റെ മകനായി പിറന്നതിൽ സതീശന്റെ അഭിമാനമുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. മലയാള സിനിമയെ എത്രത്തോളം സമ്പുഷ്ടമാക്കിയ, നിരവധി ചിത്രങ്ങൾ അഭിനയിച്ച, ഇന്നും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സത്യൻ മാഷിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചത് ഞങ്ങളുടെ മഹാഭാഗ്യമായി കാണുന്നു. നന്ദിയുണ്ട് സതീശേട്ട. ഇതൊക്കെ ഒരു ദൈവഹിതമാണ്, ദൈവത്തിൻ്റെ നിയോഗമാണ്. സതീശേട്ടനെ കാണുവാനും വീണ്ടും നമുക്ക് സത്യൻ മാഷിനെ കുറിച്ചുള്ള ചില ഓർമ്മകൾ പങ്കുവെക്കാനും കഴിഞ്ഞത് ഈ ദിവസത്തിൽ. നന്ദി, നമസ്കാരം. ഏവർക്കും എൻ്റെ വിനീതമായ ഓർമ്മകൾ.